ഹായ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സെഷനിൽ എന്ത് ചെയ്തു? അവസാനം സിസ്റ്റം ഓഫ് പോയിന്റ് ചാർജസ് പറഞ്ഞ ശേഷം നമ്മൾ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു അല്ലേ? സിസ്റ്റം ഓഫ് പോയിന്റ് ചാർജസ് ആണ് നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞത്. ഓക്കെ, സിസ്റ്റം ഓഫ് ചാർജസ് പോയിന്റ് ചാർജസ് ഉണ്ട്, അവിടെ പോയിന്റ് ഒന്നും കൂടെ എഴുതാനുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇവിടെ സിസ്റ്റം ഓഫ് എന്താ പറയുക പോയിന്റ് ചാർജസിന് ആ ഹെഡിങ് ഒന്ന് കൊടുക്കണം, സിസ്റ്റം ഓഫ് പോയിന്റ് ചാർജസ്. സോ എന്താ ആയിക്കോട്ടെ. ഇനി അതൊക്കെ ചിലപ്പോൾ മാത്രമേ ചോദിക്കുള്ളൂ, ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു നോളേജ് വെച്ച് പറഞ്ഞു മാത്രം. ദെൻ ഇനി ഷുവർ എസ് എ ആണ്, എന്തായാലും ചോദിക്കുന്ന ബോർഡ് എക്സാമിന് എന്തായാലും ചോദിക്കുന്ന ഷുവർ എസ് എ ആണ്. സോ എഴുതിക്കോളൂ, ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ ഡ്യൂ ടു ആൻ ഇലക്ട്രിക് ഡൈപോൾ. ഇത് ഓരോ വർഷങ്ങളും ഇങ്ങനെ മാറി മാറി ഇടവിട്ട് ഇങ്ങനെ ചോദിക്കുന്ന ഒരു സാധനമാണ്. സോ ഒരു ഇലക്ട്രിക് ഡൈപോൾ കാരണമുള്ള, ഇപ്പോൾ ഇലക്ട്രിക് ഡൈപോൾ എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ചാർജ്. ഇപ്പൊ സപ്പോസ് പ്ലസ് ക്യൂ ആണ് മൈനസ് ക്യൂ ആണ്. ഇപ്പൊ പ്ലസ് ക്യൂ മൈനസ് ക്യൂം ഈക്വൽ ആണ്, മാഗ്നിറ്റ്യൂഡ് വൈസ് ഈക്വൽ ആണ്, ബട്ട് ഓപ്പോസിറ്റ് ചാർജ് ആണ്. സോ അതെന്ത് ചെയ്യും? സെപ്പറേറ്റഡ് ബൈ എ സ്മോൾ ഡിസ്റ്റൻസ്. സാധാരണ നമ്മൾ 2a ഡിസ്റ്റൻസ് ആണ് എടുക്കാറ്. സാധാരണ ചിലവരെന്ത് ചെയ്യും, ചിലപ്പോൾ കെമിസ്ട്രിയിലൊക്കെ കഴിഞ്ഞ വർഷം ചിലപ്പോൾ d എന്നുള്ള ഒറ്റ ഡിസ്റ്റൻസ് എടുക്കും. ഡൈപോൾ മൊമെന്റ് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞൊന്നുമില്ല, ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ചാർജ് സെപ്പറേറ്റഡ് ബൈ എ സ്മോൾ ഡിസ്റ്റൻസ്. ഈക്വൽ എന്ന് പറഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ് വൈസ് രണ്ട് ചാർജും ഈക്വൽ ആണ്, ബട്ട് ചാർജ് വൈസ് ഓപ്പോസിറ്റ് ആണ്. പ്ലസ് ക്യൂ മൈനസ് ക്യൂ രണ്ടും ഡിവൈഡഡ് ബൈ ഒരു 2a ഡിസ്റ്റൻസിൽ വെക്കും. നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ഫിസിക്സിൽ പഠിക്കുമ്പോൾ എന്തായാലും 2a ഡിസ്റ്റൻസ് ആണ്. സോ അത് കാരണം ഉണ്ടാവുന്ന പൊട്ടൻഷ്യൽ. സോ നമുക്ക് ആദ്യം അതിന്റെ ചെറിയൊരു നോട്ട് ചെയ്യാം. കൺസിഡർ an electric dipole. അത് നമ്മൾ എന്ത് ചെയ്യുക? ഇലക്ട്രിക് ഡൈപോൾ കൺസിഡർ ചെയ്യുക. കൺസിഡർ an electric dipole consisting of 2 point charges. ഇത് ഒബിയസ്ലി ഉണ്ടാവും, രണ്ട് ചാർജ് വേണം. 2 point എന്താ പറയാ ചാർജസ്, 2 point charges separated by a small distance. വളരെ സ്മോൾ ഡിസ്റ്റൻസ് ആയിരിക്കും കേട്ടോ. ഡിസ്റ്റൻസ് 2a, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ 2a കേട്ടോ, ഇൻ വാക്വം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ വാക്വം തന്നെ വെക്കണം. അതല്ലാതെ വേറെ ഏതെങ്കിലും മീഡിയത്തിൽ വെച്ചാൽ നമ്മൾ അപ്സിലോൺ വാക്വത്തിലാകുമ്പോൾ മാത്രമേ അപ്സിലോൺ 0 വരുള്ളൂ. അതിന്റെ വാല്യൂ നിങ്ങൾക്ക് അറിയാം, 8.85 × 10⁻12 ആണെന്ന് തോന്നുന്നു. അതല്ലാതെ വേറെ ഏതെങ്കിലും എടുത്തെടുത്താൽ അപ്സിലോൺ 0 എടുക്കാൻ പാടില്ല, അപ്സിലോൺ എടുക്കാൻ പാടുള്ളൂ എന്ന് നിങ്ങൾക്ക് ടീച്ചർ പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവും ഇൻ വാക്വം. അപ്പോ ഇനി അടുത്തൊരു ലൈൻ എഴുതിക്കോളൂ. ലെറ്റ് P be a point at a distance r. Let P be a point at a distance r, small r ആട്ടോ, from the center of a dipole. Center of dipole. Okay. സോ ഇത് എന്താ എഴുതിയത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവില്ല. ഇതൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞു മാത്രം. നിങ്ങൾ ഡെറിവേഷൻ എഴുതുമ്പോൾ ഈ പാരഗ്രാഫ് എഴുതണം. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത് എന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. നമ്മളെ കയ്യിൽ മക്കളെ ഒരു ഡൈപോൾ ഉണ്ട്. സോ ഒബിയസ്ലി ഡൈപോൾ ആകുമ്പോൾ തന്നെ ഇവിടെ എന്തുണ്ടാവും? ഒരു പ്ലസ് ക്യൂ ഉണ്ടാവും, ഇവിടെ മൈനസ് ക്യൂ ഉണ്ടാവും. ഈ ഡൈപോളിന്റെ സെന്റർ O ആണ്. ഡൈപോളിന്റെ മൊത്തം ഡിസ്റ്റൻസ് 2a ആണ്. 2a ആകുമ്പോൾ തന്നെ ഇവിടെ നിന്നൊട്ട് സെന്റർ ഇതിലുള്ള ദൂരം a ആയിരിക്കും, ഇവിടെ നിന്നുള്ള ദൂരം a ആയിരിക്കും. ഓക്കെ, നമ്മൾ ഇനി ഒരു പോയിന്റ് കൺസിഡർ ചെയ്യാം. അവിടെ ഒരു P എന്നുള്ള ഒരു പോയിന്റ് കൺസിഡർ ചെയ്യാം. സോ നമുക്ക് കണ്ടെത്തേണ്ടത് ഈ P എന്നുള്ള പോയിന്റ് ഉണ്ടല്ലോ, ഈ P എന്നുള്ള പോയിന്റിലെ ഈ ഡൈപോൾ മൊമെന്റ് ഈ ഒരു സിസ്റ്റം കാരണം ഉണ്ടാവുന്ന പൊട്ടൻഷ്യൽ ആണ് കാണേണ്ടത്, V ആണ് കാണേണ്ടത്. ഓക്കെ, പിന്നെ വേറെ നമ്മൾ ഓൾറെഡി തന്നിട്ടുള്ള കാര്യം, ഈ ഡിസ്റ്റൻസ് ഈ O എന്നുള്ള പോയിന്റ് നിന്ന് ഇതുവരെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് R ആണ്, സ്മോൾ r ആണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ അസ്യൂം ചെയ്യാണ് ഇവിടെ മൈനസ് ക്യൂ. ഓക്കെ, ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഇവിടെ മൈനസ് ക്യൂ എടുത്തു, മറ്റൊരു പ്ലസ് ക്യൂ എടുത്തു. എങ്ങനെയാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമ്മൾ ഫോർ ദ സീക്ക് ഓഫ് ഗെറ്റിംഗ് ദ സൊല്യൂഷൻ ഈസി, ഞാൻ അവിടെ മൈനസ് ക്യൂ എടുത്തു, ഇവിടെ പ്ലസ് ക്യൂ എടുത്തു. അത് വലിയ വിഷയമൊന്നുമില്ല, എങ്ങനെ എടുത്താലും കണക്കാണ്. ഓക്കെ, അതിനനുസരിച്ച് മാറ്റം വരുന്നു മാത്രം. സോ ഈ പ്ലസ് ക്യൂ എന്നുള്ള പോയിന്റ് ഉണ്ടല്ലോ, ഇതാ ഇവിടുന്ന് ഞാൻ സപ്പോസ് ഇവിടെ മൈനസ് ക്യൂ ഇവിടെ ഉണ്ട്, അത് ആ പോയിന്റ് ഞാൻ A എന്ന് എടുക്കട്ടെ, ഈ പോയിന്റ് ഞാൻ B ഒന്നും എടുക്കുവാണ്. ഓക്കെ, ഈ B എന്നുള്ള പോയിന്റ്. ഓക്കെ, അപ്പൊ ഞാൻ B എന്നുള്ള ഒരു പോയിന്റും ഇവിടുന്ന് എടുക്കുകയാണ്. ഈ P എന്നുള്ള പോയിന്റ് ഒന്ന് B എന്നുള്ള പോയിന്റുകളുടെ ദൂരം ലെറ്റ് ഇറ്റ് വിൽ ബി R2 ആയിക്കോട്ടെ.
അതുപോലെ ഈ എ എന്നുള്ള പോയിന്റ് നിന്ന് ഈ പി എന്നുള്ള പോയിന്റിലേക്കുള്ള ദൂരം ലെറ്റ് ഇറ്റ് ബി R1 ആയിക്കോട്ടെ, R1 ആയിക്കോട്ടെ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് കാണേണ്ട സംഭവം ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ ആണ് നമുക്ക് കാണാനുള്ളത്. ഓക്കെ, ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ കാണാൻ പോവാണ് നമ്മൾ. സോ നമുക്കറിയാം ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ എന്ന് പറയാൻ ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ ഏത് പോയിന്റ് നമുക്ക് കാണേണ്ടത്? ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ അറ്റ് പോയിന്റ് പി. ഈ പോയിന്റ് പി ആണ് നമുക്ക് കാണേണ്ടത്. പോയിന്റ് പി ഡ്യൂ ടു പ്ലസ് ക്യൂ മക്കളെ ഉദ്ദേശിച്ചത് ഇത്ര മാത്രം. നമുക്ക് ഈ പി എന്നുള്ള പോയിന്റുള്ള പൊട്ടൻഷ്യൽ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ പ്ലസ് ക്യൂ കാരണം പിക്ക് ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാവും, മൈനസ് ക്യൂ കാരണം ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാവും. നമുക്കറിയാം വി ഈസ് ഈക്വൽ ടു എന്താണ്? 1/4πε0 Q/R ആണുള്ളത്. അപ്പൊ ടോട്ടൽ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ പ്ലസ് ക്യൂ കാരണമുള്ള പൊട്ടൻഷ്യലും മൈനസ് ക്യൂ കാരണമുള്ള പൊട്ടൻഷ്യൽ രണ്ടും കൂടെ സം ചെയ്താൽ ടോട്ടൽ പൊട്ടൻഷ്യൽ വെച്ച് പി കിട്ടും. ശരിയല്ലേ? ശരിയാണ്. സോ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? ടോട്ടൽ പ്ലസ് ക്യൂ കാരണമുള്ള പൊട്ടൻഷ്യൽ കാണുന്നു. അപ്പൊ പ്ലസ് ക്യൂ കാരണമുള്ള പൊട്ടൻഷ്യൽ നമുക്ക് എങ്ങനെ കിട്ടും? നമുക്കറിയാം 1/4πε0 Q/R. ക്യൂ എന്ന് പറഞ്ഞാൽ പ്ലസ് ക്യൂ ആണ്. സോ Q/R എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ തൊട്ട് ഇതുവരെയുള്ള ദൂരം, ഈ പ്ലസ് ക്യൂ തൊട്ട് പി വരെയുള്ള ദൂരം R2 ആണ്. R2 ലെറ്റ് ഇറ്റ് ബി, നമുക്കതൊരു സപ്പോസ് അത് ജസ്റ്റ് അവിടെ കടന്നോട്ടെ. അതായത് സപ്പോസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഇതിനെ V2 എന്ന് വിളിച്ചു. അപ്പൊ നമ്മൾ ഒന്നാമത്തെ കടമ്പ കഴിഞ്ഞു. പ്ലസ് ക്യൂ കാരണം അത് പി ആണ്. ഈ മൈനസ് ക്യൂ കാരണം അത് എന്താ നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പോയിന്റ് എഴുതാം. ഇലക്ട്രിക് പൊട്ടൻഷ്യൽ അറ്റ് പോയിന്റ് പി ഡ്യൂ ടു മൈനസ് ക്യൂ കാരണമുള്ള പൊട്ടൻഷ്യൽ എന്താ നോക്കാം. നമുക്കറിയാം പൊട്ടൻഷ്യൽ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? 1/4πε0 Q/R ആണ്. ഇവിടെ മൈനസ് ക്യൂ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മൈനസ് Q/R എത്ര ഇവിടെ വരുന്നത്? പിന്ന് എക്കുള്ള ദൂരം, അതായത് ഈ മൈനസ് ക്യൂന്ന് പിക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ R1 ആണ് അല്ലെ? R1 ആണ്. സോ മൈനസ് Q/R1 എന്ന് കിട്ടി. സോ ഇതൊന്ന് അറേഞ്ച് ചെയ്ത് എഴുതിയാൽ -1/4πε0 Q/R1 എന്ന് കിട്ടും. ലെറ്റ് ഇറ്റ് ബി V1. അങ്ങനെയാണെങ്കിൽ ഈ പി എന്നുള്ളതിലെ ഉള്ള പോയിന്റിലുള്ള ടോട്ടൽ പൊട്ടൻഷ്യൽ എന്താണ്? ഇത് രണ്ടും കൂട്ടിയത്. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ച V is equal to V1 plus V2. സോ ഇത് രണ്ടും അങ്ങോട്ട് കൂട്ടിയാൽ മതി. സോ ടോട്ടൽ ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ അറ്റ് പി എന്നുള്ള പോയിന്റ് ടോട്ടൽ പൊട്ടൻഷ്യൽ ഞാൻ V ആയിട്ട് എടുക്കുകയാണ്. സോ V is equal to എന്ത് വരും? V1 plus V2 വരും. ഇവിടെ V1 ഓൾറെഡി ഗിവൺ ആണ്. സോ V is equal to മൈനസ് 1/4πε0 Q/R1 plus V2 നമുക്ക് ഓൾറെഡി ഇവിടെ ഉണ്ട് അല്ലെ? 1/4πε0 Q/R2 ആണ്. 1/4πε0 Q/R2 ആണ്. ഇവിടെ രണ്ടുകൊടുത്തും 1/4πε0 ഉണ്ട്. സോ ഞാൻ അതിനെ ഇവിടെ Q രണ്ടുകൊടുത്തുണ്ട്. Q/4πε0 ആണ് ഞാൻ അങ്ങോട്ട് കോമൺ ആക്കി എടുത്തു. സോ നമുക്ക് എന്ത് കിട്ടും? Q/4πε0 ഞാൻ എന്ത് ചെയ്തു? Q/4πε0 ഞാൻ അങ്ങോട്ട് കോമൺ ആക്കി എടുക്കുകയാണ്. സോ Q/4πε0 കോമൺ ആക്കി എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? -1/R1 plus R2 എന്ന് കിട്ടും. ഓക്കെ, സോ ഇത് കാണാൻ രസമല്ല. നമുക്ക് എന്ത് ചെയ്യാം? ടോട്ടലായിട്ട് ഇങ്ങനെ എഴുതാം. V is equal to 1/1 അല്ല Q ആണ് കേട്ടോ. V is equal to എന്ത് വരും? Q ആണ്. Q/4πε0 into ഇതിനെ നമ്മൾ 1/R2 ആദ്യം എഴുതാൻ പോവാണ്. 1/R2 minus 1/R1. സോ ലെറ്റ് ഇറ്റ് ബി ഇക്വേഷൻ നമ്പർ 1. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇക്വേഷൻ നമ്പർ 1 എന്നിട്ടിട്ടേ ഉള്ളൂ. ഇനി കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കും. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ഇത്രേ ഉള്ളൂ. നമ്മൾ ഈ എ എന്നുള്ള പോയിന്റ് ആണല്ലോ. ഈ എ എന്നുള്ള പോയിന്റ് ഒരു ലൈൻ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ O എന്നുള്ള പോയിന്റിലേക്ക് അത് കൂട്ടി വരച്ചു. സപ്പോസ് ഈ പോയിന്റ് സി ആയിക്കോട്ടെ. ഇതൊരു 90 ഡിഗ്രി ആണ് വരിക. ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ കിട്ടി. ഓക്കെ, ഒന്നാമത് അത് ചെയ്തു. ഇനി അടുത്തത് നമ്മൾ എന്താ ചെയ്തത്? ഈ ബി എന്നുള്ള പോയിന്റ് കണ്ടില്ലേ? ഈ ബി എന്നുള്ള പോയിന്റ് ഞാൻ എന്ത് ചെയ്തു? ഒരു പെർപെൻഡിക്കുലർ ബൈസെക്ടർ നേരെ ഇങ്ങോട്ടും വരച്ചു. സോ ഇവിടെ ഞാൻ ഡി എന്നും കൊടുത്തു. ഓക്കെ, ഡി എന്ന് കൊടുത്തു. ഒബ്വിയസ്ലി ഇതെന്താണ്? 90 ഡിഗ്രിയാണ്. ഓക്കെ, സോ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഞാൻ ഈ പോയിന്റ് സി ആണ് കേട്ടോ. ഈ പോയിന്റ് എന്താണ്? സി ആണ്. ഈ പോയിന്റ് സി ആണ്. രണ്ടും ഞാൻ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. നമുക്ക് ഈ R2 അതേപോലെ R1 ഉണ്ടല്ലോ, ആ രണ്ടിന്റെ വാല്യൂ കാണണം. ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം.
അപ്പോൾ നമുക്ക് കറസ്പോണ്ടിങ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ആൻസർ കിട്ടും. ഓക്കെ, സോ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഇതിൽ ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഫിഗർ ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് O ആണ്, ഇത് P ആണ്, ഈ ദൂരം എന്ന് പറഞ്ഞാൽ R ആണ്, ഓൾറെഡി ഗിവൺ ആണ്. OP is equal to R ആണ്, കാരണം ഇത് O ആണ്, ഇത് P ആണ്. OP is equal to എന്താണ്? R ആണ്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ഈ ട്രയാങ്കിൾ എടുക്കുക. അതായത് ഈ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ OCA. ഓക്കെ, അപ്പോൾ ട്രയാങ്കിൾ OCA എടുക്കുക. ഫ്രം ട്രയാങ്കിൾ OCA നമ്മൾ എന്ത് ചെയ്യാം? ഒന്നുമില്ല, കോസ് തീറ്റ എടുത്താൽ മതി. സോ കോസ് തീറ്റ ഈസ് ഈക്വൽ ടു ട്രയാങ്കിൾ OCA കോസ് തീറ്റ എന്താ വരിക? കോസ് തീറ്റ ഈസ് ഈക്വൽ ടു ട്രയാങ്കിൾ ഇതാകുമ്പോൾ കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ അഡ്ജസൻറ്റ് സൈഡ് ആണ് അല്ലേ? അപ്പോൾ അഡ്ജസൻറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ OC ആണ്. ഇവിടെ ഇതാണ് അഡ്ജസൻറ്റ് സൈഡ് എന്ന് പറയുന്നത്. ഇവിടെ 90 ഡിഗ്രി ആകുമ്പോൾ ഇതാണ് അഡ്ജസൻറ്റ് സൈഡ്. OC ബൈ ഹൈപ്പോട്ന്യൂസ്. ഹൈപ്പോട്ന്യൂസ് 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വരുന്നത് ഇവിടെയാണ്, A ആണ്. സോ OC ബൈ A. ഓക്കെ, OC ബൈ A എന്ന് കിട്ടി അല്ലെ? കോസ് തീറ്റ ഈസ് ഈക്വൽ ടു OC ബൈ A എന്ന് കിട്ടി. OC ഈസ് ഈക്വൽ ടു OC ബൈ A എന്ന് കിട്ടി. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? OC ഈസ് ഈക്വൽ ടു A കോസ് തീറ്റ എന്ന് എഴുതി. OC ഈസ് ഈക്വൽ ടു A കോസ് തീറ്റ എന്ന് എഴുതി. കോസ് തീറ്റ കേട്ടോ. ദാറ്റ് വിൽ ബി ഇക്വേഷൻ നമ്പർ 2. ഇത് രണ്ടാമത്തെ ഇക്വേഷൻ ആയിക്കോട്ടെ. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? വീണ്ടും നമ്മൾ മുകൾക്ക് പോവാണ്. നമുക്ക് മുകൾക്ക് പോയിട്ട് നമുക്ക് ആരെടുക്കണം എന്ന് ചോദിച്ചാൽ വളരെ എളുപ്പമാണ്. നമുക്ക് എന്ത് ചെയ്യാം? ഈ ട്രയാങ്കിൾ എടുക്കാം. ഈ ട്രയാങ്കിൾ ODB കണ്ടില്ലേ? ODB നമുക്ക് ODB എടുക്കാം. സോ ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രം ട്രയാങ്കിൾ ODB ഓക്കെ, ഫ്രം ട്രയാങ്കിൾ ODB അവിടെയും നമുക്കൊന്ന് കോസ് തീറ്റ കൊടുക്കാം. സോ കോസ് തീറ്റ അവിടെയും കോസ് തീറ്റ ആണ് നമ്മൾ എടുക്കുന്നത്. രണ്ടുപേർക്ക് നമ്മൾ കോസ് തീറ്റ ആണ് എടുക്കുന്നത്. സോ കോസ് തീറ്റ എന്ത് വരും നോക്കാം. സോ കോസ് തീറ്റ ഇസ് ഈക്വൽ ടു എന്ത് വരും? കോസ് തീറ്റ ഇസ് ഈക്വൽ ടു ഇത് അവിടെ OD ആണ്. യെസ്, ഇതാണ് അഡ്ജസൻറ്റ് സൈഡ്, ഇതാണ് ഹൈപ്പോട്ന്യൂസ്. സോ OD ബൈ A എന്ന് വരും. സോ എന്ത് കിട്ടും? OD ബൈ A എന്ന് കിട്ടും. സോ OD ബൈ A എന്ന് കിട്ടും. സോ നമ്മളിത് ഒന്നും കൂടെ പെട്ടിയിലാക്കി എഴുതിയാൽ OD is equal to A cos theta. OD is equal to A cos theta. Let it be equation number 3. നമുക്ക് എന്താ പറയുക? ഇക്വേഷൻ നമ്പർ 3 ആയിക്കോട്ടെ. ഓക്കെ അല്ലേ? ഇക്വേഷൻ നമ്പർ 3 ആയിക്കോട്ടെ. ഇനി നമ്മൾ ചെയ്യാനുള്ള സംഭവം, അപ്പോൾ ഇത്രക്കും നമ്മൾ പെട്ടിയിലാക്കി വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന സംഭവം പ്രത്യേകം നോക്കുക മക്കളെ. ഈ R1 ഇതാണ് R1, അതായത് ഇവർ തൊട്ട് ഇതുവരെയുള്ള ദൂരം, അതായത് ഇവർ തൊട്ട് ഇതുവരെയുള്ള ദൂരം R1 അല്ല, അത് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു CP. ഈ CP എന്ന് പറഞ്ഞാൽ അത് ഇവിടെ തൊട്ട് ഇതുവരെയുള്ള ദൂരമാണ് CP എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തൊട്ട് ഇതുവരെയുള്ള ദൂരമാണ് എന്താ പറയുക CP എന്ന് പറയുന്നത്. അത് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ആയിരിക്കും. നമ്മൾ അങ്ങോട്ട് അസ്യൂം ചെയ്തെടുക്കുകയാണ്. R1 എന്താണ്? അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു CP ആയിട്ട് നമ്മൾ അങ്ങോട്ട് എടുക്കുകയാണ്. സോ ഞാനത് എഴുതാൻ പോവാണ്. R1 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു CP ആയിട്ട് ഞാൻ അങ്ങോട്ട് എടുക്കുകയാണ്. ഓക്കെ, R1 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു CP ആയിട്ട് എടുക്കുക. സോ R1 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു CP ആക്കി ഞാൻ അങ്ങോട്ട് എടുക്കുകയാണ്. ഇനി അപ്പൊ R1 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു CP എന്ന് പറഞ്ഞാൽ R1 ഈസ് ഈക്വൽ ടു CP തന്നെയാണ് അല്ലെ? സോ R1 ഈസ് ഈക്വൽ ടു CP തന്നെയാണ്, അത് വലിയ സംശയമൊന്നുമില്ല. സോ CP എന്താന്ന് നോക്കാം. എന്താ CP എന്ന് പറഞ്ഞാൽ? CP എന്ന് പറഞ്ഞാൽ മക്കളെ നോക്കി, CP എന്ന് പറഞ്ഞാൽ എന്താ അവിടുന്ന് CP എന്ന് പറഞ്ഞാൽ C to P അല്ലെ? CP എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് CP എങ്ങനെ എഴുതിക്കൂടെ? CP ഈസ് ഈക്വൽ ടു എന്താണ്? OC പ്ലസ് ഇതവിടെ OC എന്ന് പറഞ്ഞാൽ O അവിടെ C അവിടെ OC പ്ലസ് നമുക്ക് OC പ്ലസ് OP എന്ന് എഴുതിക്കൂടെ? OC പ്ലസ് എന്താണ്? OP എന്ന് എഴുതിക്കൂടെ? യെസ് എഴുതാം. OC പ്ലസ് OP എന്ന് എഴുതാം. സോ CP ഈസ് ഈക്വൽ ടു OC പ്ലസ് OP. അപ്പൊ നമുക്ക് OC പ്ലസ് OP എന്ന് എഴുതാൻ പോകണം. സോ R1 ഈസ് ഈക്വൽ ടു CP. R1 ഈക്വൽ CP ആണ്. സോ R1 ഈസ് ഈക്വൽ ടു CPക്ക് പകരം നമുക്ക് എന്ത് എഴുതാം? OP പ്ലസ് OC എന്ന് എഴുതാം. OP പ്ലസ് OC എന്ന് എഴുതാം. ഓക്കെ, നമ്മൾ ഓൾറെഡി കണ്ടുവച്ചിട്ടുണ്ട്. OP പ്ലസ് OC ആണ്. OP എന്ന് പറഞ്ഞാൽ R ആണെന്ന് നമുക്ക് ഇവിടെ അറിയാം. OP എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഓൾറെഡി കണ്ടുവച്ചിട്ടുണ്ട്, R ആണ് അല്ലെ? OP എന്ന് പറഞ്ഞാൽ R ആണ്. സോ നമ്മൾ എന്ത് ചെയ്തു? OPക്ക് R കൊടുത്തു. സോ R1 ഈസ് ഈക്വൽ ടു എന്താ പറയുക? OPക്ക് R ആണ്. R പ്ലസ് OC എന്താണ്? OC നമ്മൾ ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. OC ആണ് A cos theta. സോ നമുക്ക് എന്ത് കിട്ടി? R പ്ലസ് A cos theta എന്ന് കിട്ടി. ഓക്കെ അല്ലേ? അപ്പോൾ ഇക്വേഷൻ നമ്പർ ഇതൊന്നും അങ്ങോട്ട് കൊടുത്തു വെക്കുക, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇത് ഇക്വേഷൻ നമ്പർ 4 എന്നിട്ടോ കുഴപ്പമില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് R2 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു DP. R2 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു DP. അപ്പൊ അതെന്താന്ന് നമുക്ക് നോക്കാം. R2 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു R2 ഇവിടെ യെസ് R2 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു എന്താ പറയാ DP അല്ല. ഓക്കെ, R2 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു നമുക്ക് എന്ത് ചെയ്യാം? OP എന്ന് കൊടുക്കാം. DP അല്ല. ഓക്കെ
ഈ R2 എന്ന് പറയുന്ന സംഭവം ഓക്കെ ഇത് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു ഈ DP ആണല്ലോ. R2 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു ഈ DP ആണ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് എടുക്കുവാണ്. അപ്പോൾ R2 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു DP ആണ്. DPക്ക് നമ്മൾ എങ്ങനെ എഴുതാം? ഇവിടെ OP ഉണ്ട്, OP മൈനസ് OD എന്ന് എഴുതാം. ഓക്കെ, OP മൈനസ് OD എന്ന് എഴുതാം. ഓക്കെ, രണ്ടും മൈനസ് ചെയ്യുക. R2 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു DP, അതായത് R2 ഈസ് ഈക്വൽ ടു DP തന്നെയാണ്. അപ്പോൾ R2 നമുക്ക് എന്ത് വരും? R2 നമുക്ക് DP എന്നാണല്ലോ. DP നമുക്ക് എങ്ങനെ ചെയ്യാം? OP മൈനസ് OD എന്ന് എഴുതാം. OP മൈനസ് OD. അതായത് മക്കളെ ഒന്നുമില്ല, ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അതായത് നമുക്കിതാണ് ഈ ലെങ്ത് ആണ് കാണേണ്ടത്. ഇവിടെ മൊത്തമുള്ള ലെങ്ത് ആണ് OP, മൊത്തമുള്ള ലെങ്ത് ആണ് OP മൈനസ് ഇവിടെ നമുക്ക് അറിയുന്ന അടുത്ത ലെങ്ത് OD, അതങ്ങോട്ട് മൈനസ് ചെയ്താൽ മതി. സോ അത്രേ ഉള്ളൂ. വലിയ ബിഗ് ഡീലുകൾ ഒന്നുമില്ല, വേറെ ഒന്നും അവിടെ നമ്മൾ പറയുന്നില്ല. സോ ഓക്കെ, അപ്പൊ ഇനി അതും നമുക്ക് ഓൾറെഡി കിട്ടി. R2 is equal to OP മൈനസ് OD. OP എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാം 6 ആണ്. OD എന്ന് പറഞ്ഞാൽ ഇവിടെ മൈനസ് ഉണ്ടായതുകൊണ്ട് മൈനസ് ഇട്ട്, OD എന്ന് പറഞ്ഞത് അവിടെ A cos θ. OD എന്നിട്ട് OD ആട്ടോ, OP അല്ല, OD എന്ന് പറഞ്ഞാൽ A cos θ. സോ ഇത് A cos θ. സോ ഇത് ഇക്വേഷൻ നമ്പർ 5 ആയിക്കോട്ടെ. അപ്പൊ കുറച്ച് കൂടുതൽ ചെയ്യാനുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പെട്ടിയിലാക്കി വെച്ച ഒന്നാമത്തെ ഇക്വേഷൻ എടുക്കുക. നമ്മൾ നേരത്തെ പെട്ടിയിലാക്കി വെച്ച ഒന്നാമത്തെ ഇക്വേഷൻ എടുക്കുക. അവിടത്തൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ ആൻസർ കിട്ടും. സോ നമുക്ക് ഒന്നാമത്തെ ഇക്വേഷൻ ഓൾറെഡി പെട്ടിയിലാക്കി വെച്ച ഇക്വേഷൻ ആണ്. സോ V is equal to Q by എന്താണ് 4 pi epsilon 0 is equal to 4 by 4 pi epsilon 0 into 1 by R 1 by എന്താ പറയാ, നമ്മൾ ആ ഇക്വേഷൻ ഒന്നും കൂടെ നോക്കാൻ പോവാണ്. Q by 4 pi epsilon 0 into 1 by R2 minus 1 by R1 ആണ് അല്ലേ. 1 by R2 minus 1 by R1 ആണ്. ഇത് ഇക്വേഷൻ 1 ആട്ടോ, ഇക്വേഷൻ 1 ആണ്. ഓക്കെ, ഇനി നമ്മൾ ഇത് ഓരോന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോകണം. സോ നെക്സ്റ്റ് V is equal to Q by 4 pi epsilon 0 1 by R2 എന്ന് പറഞ്ഞത് അവിടെ R minus A cos θ. സോ ഞാൻ അവിടെ കൊടുക്കാൻ പോട്ടോ, 1 by R minus A cos θ, 1 by R minus A cos θ minus of 1 by R1 എന്ന് പറഞ്ഞാൽ A plus cos θ, അത് അവിടെ എഴുതിയിട്ടുണ്ട് നാലാമത്തെ ഇക്വേഷൻ. 1 by R plus A cos θ. സിമ്പിൾ, പരിപാടി കഴിഞ്ഞു. വളരെ വലിയ ഡെറിവേഷൻ ആണ് ഇത്. ക്രോസ് മൾട്ടിപ്ലൈ കേട്ടോ. നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം? V is equal to Q by 4 pi epsilon 0. ആദ്യം ഇങ്ങോട്ട് ക്രോസ് ചെയ്യാം. 1 into R plus A cos θ എന്നാണ് R plus A cos θ, R plus A cos θ minus of R minus A cos θ, minus of R minus A cos θ, minus of R minus A cos θ. എന്നിട്ട് അത് രണ്ടും താഴത്തെ രണ്ട് ഇൻറ്റു ചെയ്യാം. R plus R minus A cos θ into R minus A cos θ into R plus A cos θ. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്ത് ചെയ്യുന്നത്? ഇതൊക്കെ മൈനസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ ബ്രാക്കറ്റ് ഇവിടെ ഉണ്ട്. സോ നെക്സ്റ്റ് സ്റ്റെപ്പിൽ V is equal to Q by 4 pi epsilon 0 മുകളിലത്തെ ടേം R plus A cos θ. ഈ മൈനസ് ചെയ്യാൻ ബ്രാക്കറ്റ് പൊട്ടിച്ചു. മൈനസ് R minus minus A cos θ plus A cos θ. ഓക്കെ, ഓൾ ഡിവൈഡ് ബൈ R minus A cos θ into R plus A cos θ. ഇതെന്താ സംഭവം? A plus B into A minus B ആണ്. A plus B into A minus B ആണ്. A എന്ന് പറഞ്ഞാൽ R ആണ്. അപ്പോൾ A plus B into A minus B എന്ന് പറഞ്ഞാൽ A square minus B square ആണ്. സോ A എന്ന് പറഞ്ഞാൽ R ആണ്. സോ R square minus B എന്ന് പറഞ്ഞാൽ A cos θ ആണ്. അപ്പോൾ അതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ A square cos square θ. ഓക്കെ, ഇതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വെട്ടിക്കളയാം. ആരൊക്കെ? ഇവിടെ ഒരു പ്ലസ് R ഉണ്ട്, മൈനസ് R ഉണ്ട്, രണ്ടും വെട്ടിക്കളഞ്ഞു. ഓക്കെ, A cos θ plus A cos θ 2A cos θ അല്ലേ, 2A cos θ. ഇനി അടുത്തത് V is equal to Q by 4 pi epsilon 0 A cos θ plus A cos θ ഇത് അവിടെ A cos θ 2A cos θ 2A cos θ all divided by R square minus A square cos square θ, R square minus A square cos square θ. ഈ 2A cos θ എന്ന് പറഞ്ഞത് ഡൈപോൾ മൊമെന്റ് P ആണ്. നിങ്ങൾ ടീച്ചറെ പഠിപ്പിച്ചിട്ടുണ്ടാവും. 2A cos θ എന്ന് പറഞ്ഞാൽ 2A cos θ ഇവിടെ വെറും 2A cos θ അല്ല, Q into 2A cos θ എന്നുള്ളത് ഡൈപോൾ മൊമെന്റ് ആണ്. ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടാവും. Q into 2A cos θ, Q into 2A cos θ, സോറി Q into 2A cos θ അല്ല, Q into 2A എന്നുള്ളത് ഡൈപോൾ മൊമെന്റ് ആണ്. ആ ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടാവും. സോ Q into 2A നമ്മൾ P എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, സോ നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഇക്വേഷൻ എങ്ങനെ വരും? V is equal to കളറിൽ എഴുതണം. V is equal to Q into 2A എന്ന് പറഞ്ഞാൽ P ആണ്. ബാക്കി ഇവിടെ cos θ ആണുള്ളത് അല്ലെ. അപ്പൊ അതിന് മുമ്പ് ഇവിടെ 1 by 4 pi epsilon 0 ഉണ്ട്. സോ 1 by 4 pi epsilon 0 into അങ്ങനെ തന്നെയാണ് നമ്മൾ തുടങ്ങുക. 1 by 4 pi epsilon 0 into Q into 2A P കൊടുത്തു. സോ P cos θ all divided by R square minus A square cos square θ. സോ വളരെ ഇമ്പോർട്ടന്റ് ആയ ഇക്വേഷൻ ആണ്.
ഇത് എന്തായാലും ചോദിക്കും, കാരണം വലിയ ഡെറിവേഷൻ ആണ്, ചോദിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഇത് എന്തായാലും ചോദിക്കും. ഇനി ഇതിന്റെ ചില സ്പെഷ്യൽ കേസുകളുണ്ട്. അപ്പൊ ആ സ്പെഷ്യൽ കേസുകൾ കൂടെ പറഞ്ഞാൽ എന്ത് ചെയ്യാം, ഈ പരിപാടി ഇവിടെ നിർത്താം. ഓക്കെ, അപ്പൊ നമ്മൾ 20 മിനിറ്റ് ആണ് ഡെറിവേഷൻ എടുത്തത്. കോഴ്സ് അത് നമ്മളിപ്പോൾ ലൈവ് ക്ലാസ് എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇത് തീരില്ലായിരുന്നു, അത്രത്തോളം ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ചില കേസുകൾ എടുത്ത ശേഷം നമുക്കൊരു ഡെറിവേഷൻ കൂടെ പറഞ്ഞ ശേഷം പരിപാടി നടത്താം. ഓക്കെ, v is equal to 1/4 pi epsilon 0 p cos theta by r square minus a square cos square theta അല്ലെ. ഇനി നമുക്ക് ആദ്യത്തെ കുറെ കേസുകളുണ്ട്. ഒന്നാമത്തെ കേസ് അറ്റ് ആക്സിയൽ ലൈൻ, ക്വസ്റ്റ്യൻ പറയും ആക്സിയൽ ലൈൻ എന്ന് പറഞ്ഞ ഒന്നുമില്ല, അറ്റ് ആക്സിയൽ ലൈൻ ഓഫ് ദ ഡൈപോൾ. ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അതിന് ഇലക്ട്രിക്കൽ ഫീൽഡ് കാണാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഇവിടെ ആദ്യത്തെ ചാപ്റ്ററിൽ. ആക്സിയൽ ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്, തീറ്റ is equal to 0 degree ആണ്. സോ തീറ്റ is equal to 0 degree ആണ്. ഇവിടെ നമ്മൾ കോസ് തീറ്റക്ക് 0 കൊടുത്തു, ഇവിടെ കോസ് തീറ്റക്ക് 0 കൊടുത്തു. കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ എത്രയാണ്, കോസ് 0 എന്ന് പറഞ്ഞാൽ 1 ആണ്. സോ ഇവിടെയും 1 ആയി, ഇവിടെയും 1 ആയി. സോ ആ കോസ് ടേം ഒക്കെ 1 ആയിട്ട് പോയി. സോ അത് വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല, നിങ്ങൾ ഇത്ര എഴുതിയാൽ മതി. ആ വി ആക്സിയൽ, ആ ആക്സിയൽ ലൈനുള്ള പൊട്ടൻഷ്യൽ കാണാൻ വി ആക്സിയൽ is equal to 1/4 pi epsilon 0 p by r square minus a square ആണ്. r square minus a square ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഇക്വേഷൻ ആണ്, പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഇക്വേഷൻ ആണ്, നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. സോ ദിസ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ് ഇക്വേഷൻ. ഓക്കെ, സോ അപ്പോൾ ഇത് ഒന്നാമത്തെ ഇക്വേഷൻ ആണ്. അപ്പോൾ ഇത് പ്രത്യേകം നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഇക്വേഷൻ. ആക്സിയൽ ലൈൻ എന്ന് പറഞ്ഞാൽ തീറ്റ 0 കൊടുക്കുക, എന്നിട്ട് ആ തീറ്റ ഇവിടെ 0 കൊടുത്താൽ മതി, കോസ് തീറ്റ ഒക്കെ 1 ആയി പോയി. ഓക്കെ, അപ്പൊ ഒന്നാമത്തത് കഴിഞ്ഞു. ഇനി ഇതിൽ തന്നെ വേറൊരു കേസ് ഉണ്ട്, വി ആക്സിയൽ ലൈൻ കഴിഞ്ഞു. ഇനി ലെറ്റ് നമ്മൾ ആറ് വെരി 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 ഗ്രേറ്റർ ദാൻ എ, ആറ് വളരെ എനേക്കാൾ വളരെ ഗ്രേറ്റർ ദാൻ ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എ സ്ക്വയർ അതിനേക്കാൾ ചെറുതായിരിക്കും. ഈ മൈനസ് എ സ്ക്വയർ മൊത്തത്തിന് അങ്ങോട്ട് നെഗ്ലക്ട് ചെയ്യാം. സോ നമുക്ക് വി ആക്സിയലിന്റെ പുതിയ ഇക്വേഷൻ കിട്ടും. വി ആക്സിയൽ ഈസ് ഈക്വൽ ടു 1/4 pi epsilon 0 p by r square എന്ന് വരും. p by r square, കാരണം ആറ് വെരി വെരി ഗ്രേറ്റർ ദാൻ എ എന്ന് പറഞ്ഞാൽ എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഗ്രേറ്റർ ദാൻ, അപ്പൊ നെഗ്ലക്ട് ചെയ്യാം, അതിങ്ങനെ 0 ആക്കി എടുക്കാം. സോ ദാറ്റ്സ് ഓൾ. അപ്പൊ രണ്ടാമത്തതും കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കേസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് ഇക്വറ്റോറിയൽ കേസാണ്. ഇതൊക്കെ നിങ്ങൾ ആക്സിയൽ ഇക്വറ്റോറിയൽ എന്താണെന്നൊക്കെ നിങ്ങൾ പണ്ട് പഠിച്ചിട്ടുണ്ടാവും. സോ ഞാൻ ഓക്കെ, ആക്സിയൽ കേസ് ഇക്വറ്റോറിയൽ കേസ്, അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, മുകളിലും കൂടെ എഴുതി തരാം ഇക്വറ്റോറിയൽ കേസ്. സോ ഇത് വലിയ ഡെറിവേഷൻ ആണ് നമ്മളിപ്പോൾ തീർത്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ വളരെ വലിയ ഡെറിവേഷൻ ആണ് നമ്മൾ തീർത്തിരിക്കുന്നത്. ഓക്കെ, സോ അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒറ്റ മിനിറ്റ്. ഓക്കെ, മൈ കമ്പ്യൂട്ടർ മിസ്ബിഹേവ്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ അത് എന്ത് ചെയ്യാം പറയാം. ഓക്കെ, സോ ദാറ്റ്സ് ഓൾ. നമുക്ക് ഇന്നത്തെ സെഷൻ ഇവിടെ നിർത്താം, ബാക്കി നമുക്ക് പിന്നെ എടുക്കാം.